പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിവിടെ കാരാളി കോണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്രാമത്തിലാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ യക്ഷിപ്പാല. യക്ഷിപ്പാല എന്ന് വെറുതെ വിളിക്കുന്നതല്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മിത്തുകളുണ്ട്, കെട്ടുകഥകളൊക്കെ ഉള്ള ഒരു സംഭവമാണ്. വെറുതെ പറയുന്നതൊന്നുമല്ല. പണ്ട് ഇവിടെയൊക്കെ കാടൊക്കെ ആയിരുന്നു, ഫുള്ള് കാടും പടലൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. വരി കാണിച്ചു തരാം. വെറുതെ പറയുന്നതിന് കുറേ തെളിവുണ്ട്. ഇതിനകത്ത് കുറേ ആണികളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള സ്ഥലത്ത് ആണി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ബോർഡ് വയ്ക്കാനൊക്കെ. പക്ഷേ ഇത് ഇവിടെ ചെത്തി വൃത്തിയാക്കിയിട്ട് ആണി അടിച്ചു വെച്ചിട്ടുണ്ട്. പണ്ട് ഇവിടുത്തെ വലിയ ഘോരന്മാരായിട്ടുള്ള ഇവിടുത്തെ മന്ത്രവാദി ലക്ഷ്യ തളച്ച ഒരാണി ഞാൻ ഊരി. ഇതുപോലത്തെ കുറേ ആണികൾ ഇതിനകത്തുണ്ട്. ആണി ഊരിയ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ ഒരു ആണിയുണ്ട്. ഇവിടെ ഒരു ആണി ഉണ്ടോ? ഈ ആണി ഊരുന്നവർക്ക് നമ്മളെ ഒരു സമ്മാനമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ ഈ ആണി ഊരി കാണിക്കാം. നമ്മളുള്ളപ്പോൾ ഈ ആണി ഊരിയെടുത്താൽ ഇങ്ങോട്ട് കാണിക്കും.